ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അമൃതം പൊടി കൊണ്ടിട്ടുള്ള ഒരു മധുര പലഹാരമാണ്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്സായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നല്ല പഴുത്ത പഴമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറുപഴമായാലും കുഴപ്പമില്ല, ഏത് പഴമായാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. അത് മധുരത്തിന് അനുസരിച്ചിട്ടുള്ള പഞ്ചസാര മതിയാകും. ഇനി ഇതിലേക്ക് വേണ്ടത് അമൃതം പൊടിയാണ്. ഒരു ബൗളിൽ പഞ്ചസാര ഇട്ടതിന് ശേഷം ഈ പഴം ഒന്ന് മിക്സാക്കി ഉടച്ച് എടുക്കേണ്ടതാണ്. ഇതുപോലെ ഒരു കുഴിവുള്ള സ്പൂൺ ഉപയോഗിച്ചിട്ടോ ഗ്ലാസിൻ്റെ അടിഭാഗം ഉപയോഗിച്ചിട്ടോ നമുക്കിതിന് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതിയാകും. മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. പഴുത്ത പഴമാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. പഞ്ചസാരയും പഴവുമായിട്ടുള്ള ഈ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് അമൃതം പൊടി കുറേശ്ശെ തട്ടി കുഴച്ചെടുക്കാം. എല്ലാ മാവും കൂടി ഒരുമിച്ച് തട്ടി കുഴച്ചെടുക്കരുത്. കുറച്ച് മാവ് ഇട്ടതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഇനിയും മാവിട്ട് കുഴച്ചെടുത്താൽ മതിയാകും. ഈ ഒരു റെസിപ്പിക്ക് നമ്മൾ എടുത്തിട്ടുള്ള പഴത്തിൻ്റെ അനുസരിച്ചിട്ട് വേണം മാവ് തട്ടി കുഴച്ചെടുക്കാൻ. പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നമുക്ക് മാവ് വീണ്ടും ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് നോക്കി ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും കുറച്ച് മാവ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇടുമ്പോൾ അത് കണക്കാക്കി നോക്കിയിട്ട് ഇട്ടാൽ മതിയാകും. മാവ് കുഴയ്ക്കുമ്പോൾ അധികം ടൈറ്റ് ആവാനും പാടില്ല, എന്നാലും അധികം ലൂസാവാനും പാടില്ല. ഈ ഒരു രീതിക്ക് എടുക്കണം. ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഫ്ലെയിം മീഡിയം ടു ലോ ലെവലിൽ തന്നെ വെക്കണം. എന്നിട്ട് ആ ഒരു മിക്സ് സ്പൂൺ ഉപയോഗിച്ചോ നമ്മുടെ കൈ ഉപയോഗിച്ചോ നമുക്കതിലോട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് കോരി ഒഴിച്ചപ്പോൾ അത് നന്നായിട്ട് നല്ലൊരു ഷേപ്പിലൊന്നും വന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇട്ട് കൊടുത്തത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടാക്കി കഴിച്ചപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ബനാന കേക്കിൻ്റെ ഒരു രുചിയാണ് കിട്ടുന്നത്. എന്തായാലും മധുരം ഇഷ്ടമുള്ളവർക്ക് ഇതിഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഞാനൊരു കട്ടനൊക്കെ ഇട്ട് ചൂടോട് തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ ചാനലിലെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.